കോവിഡ് മഹാമാരി ലോകത്തെ പിടിച്ചുകുലുക്കി മുന്നേറുന്നു. വൈദ്യശാസ്ത്രത്തിന് പോലും കീഴാമുട്ടയായി പിടിതരാതെ രൂപമാറ്റത്തിന് വിധേയമായി വഴുതി നീങ്ങുകയാണ് ഈ വൈറസ്. വ്യാപനം ഒരു വർഷത്തോടടുക്കുമ്പോഴും കോവിഡിനെ ഫലപ്രദമായി നേരിടാൻ മരുന്നോ വാക്സിനോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഏറെ കൊട്ടിഘോഷിച്ചെത്തിയ റഷ്യൻ വാക്സിൻ രോഗവ്യാപനം പിടിച്ചുകെട്ടുന്നതിൽ വിജയിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോവിഡ് വാക്സിൻ പരീക്ഷണം പല ഘട്ടങ്ങളിലാണ്. അടുത്ത വർഷം ആദ്യം വാക്സിൻ യാഥാർത്ഥ്യമാകും എന്ന പ്രതീക്ഷയിലാണ് ലോകം. അതിനിടെ ലോകത്താകമാനം പുതിയ കോവിഡ് തരംഗങ്ങൾ രൂപപ്പെടുന്നതിന്റെ ആശങ്കയിലുമാണ്. ആർജിത പ്രതിരോധത്തിനായി കാത്തിരിക്കാനാവില്ല എന്ന അവസ്ഥയിലുമാണ്. ഈ സാഹചര്യത്തിലാണ് പ്രതീക്ഷയുടെ വെളിച്ചവുമായി കോവിഡ് വാക്സിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. കോവിഡ് വാക്സിൻ 90% ഫലപ്രദമാണെന്ന അവകാശവാദം നടത്തിയിരിക്കുകയാണ് US ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ഫൈസർ. ജർമ്മൻ കമ്പനിയായ ബയോൺടെക്കുമായി ചേർന്നാണ് ഫൈസർ കോവിഡ് വാക്സിൻ വികസിപ്പിച്ചിരിക്കുന്നത്. 3-ാം ഘട്ട പരീക്ഷണത്തിലാണ് വാക്സിൻ 90% ഫലപ്രദമാണെന്ന് തെളിഞ്ഞത്. മീസിൽസ് അടക്കമുള്ള രോഗങ്ങൾക്കെതിരെ കുട്ടികൾക്ക് നൽകുന്ന വാക്സിനുകൾ പോലെ ഫലപ്രദമാണ് കോവിഡ് വാക്സിനുമെന്നാണ് ഫൈസറിന്റെ അവകാശവാദം. പാർശ്വഫലങ്ങളൊന്നും ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ഫൈസർ പറയുന്നു. 2 ഡോസ് വാക്സിൻ അടിയന്തര അനുമതി തേടി US ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷനെ ഈ മാസം അവസാനം സമീപിക്കും. July 27 തുടങ്ങിയ 3-ാം ഘട്ട വാക്സിൻ പരീക്ഷണങ്ങളിൽ 43,538 പേരാണ് പങ്കാളികളായത്. ഒരിക്കൽ വൈറസ് ബാധിച്ചവരെ വീണ്ടും ബാധിക്കാതെ വാക്സിൻ സംരക്ഷണം നൽകുമോ എന്നറിയാനുള്ള പരീക്ഷണങ്ങളാണ് നടക്കുന്നത്. വാക്സിന് പിന്നിൽ പ്രവർത്തിച്ച തുർക്കിഷ് ജർമ്മൻ ഡോക്ടർ ദമ്പതികളാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. ഉഗുർ സഹിനും ഓസ്ലം ടുറേസിയുമാണ് ആ ദമ്പതികൾ. ഉഗുർ സഹിൻ ബയോൺടെക്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ആണ്. കമ്പനിയുടെ ഫെലോ ബോർഡ് മെമ്പറാണ് ഓസ്ലം ടുറേസി. ന്യൂസ് ഡെസ്ക്, കലാകൗമുദി.